ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു ടിൻ സ്റ്റാർസ് ടിൻ സ്റ്റാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആ പറയ ഇന്ന് അപ്പൊ നമ്മുടെ പാറൂസിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മളത് ചെയ്യണോ ചെയ്യണ്ടോ എന്ന് വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. കാരണം കുറേ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു ചെയ്യണം പറഞ്ഞിട്ട്. പിന്നെ മറ്റൊരു കാര്യം, കുറേ ഗിഫ്റ്റ് ഒന്നും ഇല്ല. കാരണം നമ്മൾ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ചാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഗിഫ്റ്റുകൾ സ്വീകരിക്കുന്നതല്ല. ആദ്യത്തെ ബർത്ത്ഡേ ഇവർ രണ്ടുപേരുടെയും നന്നായിട്ട് കഴിച്ചു. അതിനുശേഷം വീണ്ടും ഒരു ബർത്ത്ഡേ വരുമ്പോൾ അതാർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് അവര് വരെ അവരെ സാന്നിധ്യം അവരെ ബ്ലെസ്സിങ്സ് അത്ര മാത്രം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് എന്റെ വീട്ടിലുണ്ടല്ലോ, നമ്മളെ വിളിച്ചു പറഞ്ഞവരോട് എല്ലാവരോടും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് ഒന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്റെ വീട്ടിൽ ഞാൻ അങ്ങനെ പറയാനായിട്ട് വിട്ടുപോയി എന്ന് തോന്നുന്നു. ഞാനത് എല്ലാവരും കോൾ ചെയ്തിട്ടല്ല പറഞ്ഞത്, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായ സമയത്ത് അന്ന് എല്ലാവരോടും പറഞ്ഞത്. പക്ഷെ അന്നലെ ഏട്ടൻ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒന്നും വേണ്ട കേട്ടോ, കൊച്ചിനെ അനുഗ്രഹിക്കുക അത്ര മാത്രം. അപ്പൊ നമ്മൾ ആരോടും ഗിഫ്റ്റുകൾ വേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാണുവരായാലും നിങ്ങളായാലും വിചാരിക്കും എപ്പോഴെപ്പോഴും വീട്ടിൽ ബർത്ത്ഡേ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ അങ്ങനൊക്കെ. പക്ഷെ വെച്ചിട്ടുണ്ടെങ്കിൽ കാശിയുടെയും അല്ലുവിന്റെ അനുവിന്റെയും ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മളത് നന്നായിട്ട് കഴിച്ചു. പിന്നെ സെക്കൻഡ് ബർത്ത്ഡേ കേസ് വന്നപ്പോൾ ഞാൻ അല്ലുവിന്റെ അനുവിന്റെയും ഇങ്ങനെ വിചാരിച്ചു. കാരണം രണ്ടാമത്തെ ബർത്ത്ഡേ കൂടി അങ്ങനെ കഴിക്കാം, ഒന്നാമത് ആ ഒരു ട്വിൻസ് ആണ്, പിന്നെ രണ്ടേശ ബർത്ത്ഡേ ആയിട്ടൊന്നും നമുക്ക് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതും ഞങ്ങൾ അത്ര വലിയ രീതിയിലല്ലെങ്കിലും കുറച്ച് ചെറിയ രീതിയിൽ നടത്തി. പിന്നെ വന്ന പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നമ്മൾ ആഘോഷിച്ചിട്ടില്ല. നമ്മൾ അന്ന് ആഘോഷിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, 1000 ലെവലിൽ ആഘോഷം പൈസക്ക് വെച്ച് നല്ല ആഘോഷിച്ചു. അതായത് നമ്മള് പന്തലിട്ടിട്ടൊന്നല്ല, വീടിന്റെ ഉള്ളിൽ വെച്ചിട്ട് കേക്ക് ഒക്കെ വാങ്ങിച്ചിട്ട്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, കോടീശ്വരന്മാർ ആ ഒരു രീതിയിലല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റും അവളുടെ ഒരു ആഗ്രഹം നടത്തി കൊടുക്കാനായിട്ട്. അപ്പൊ അവൾ എപ്പോഴും ചോദിക്കും എന്റെ ബർത്ത്ഡേ എന്നാ വരെ എന്നാ പന്തലിടുക. അവള് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഭയങ്കര തിങ്കിങ് കൂടുതലാണ്. ഇപ്പം അല്ലുണ്ടെ അനുവിന്റെ ഒക്കെ നടത്തിയില്ല, അതേപോലെ എന്നാ അമ്മ പന്തലിടുക, ഷൂട്ട് നടക്കുക, ഡ്രസ് എടുക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന സമയത്തല്ലേ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. ആ ജലയായോ ഞാൻ കുറച്ചധികം. അപ്പോ അപ്പൊ അതാണ് അത്ര ഉള്ളു നമ്മുടെ. ഹായ്. അപ്പൊ നമ്മുടെ ഇന്ന് ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റുകൾ അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ആ ബൈ ബൈ. ഒരുപാടൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല, ഡ്രസ്സുകളുള്ളൂ, പിന്നെ എന്തൊക്കെ കുറച്ച് വേറെ. അപ്പൊ ഫസ്റ്റ് ഞാന് ഇത് നമ്മുടെ ഇത് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ സിജി അമ്മ മേടിച്ചു തന്ന കേട്ടോ. ഇത് അമ്മ ഇത് മേടിക്കുക കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഒരു മോതിരാണ് അതെന്താ വെച്ചിട്ടുണ്ടെങ്കില്, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവള് അമ്മാമ്മനോട് എപ്പോഴും പറയും എനിക്ക് മോതിരില്ല, എനിക്ക് മോതിരില്ല, അമ്മയുടെ കയ്യിൽ അമ്മാമ്മയുടെ കയ്യിലൊക്കെ മോതിരുണ്ട്, അമ്മാമ്മ എനിക്ക് മോതിരം മേടിച്ചരോ. അപ്പൊ അമ്മ ആദ്യമേ ഇത് പറഞ്ഞോണ്ടിരിക്കുകയാണ്, അവളെ പിറന്ന അഞ്ചാമത്തെ പിറന്നാൾ ഞാൻ എന്തായാലും മോതിരം മേടിച്ചു. നമുക്ക് പകലടിയത് നല്ല പക മേടിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ എനിക്കിഷ്ടല്ല പാറുന്ന മോതിരം ഇടിക്കാന്ന് വെച്ചാലോ, ഒട്ടും കേറിയില്ല ഈ മോതിരം ഇടുന്നത്. അത് ഈ പ്രായത്തിലുള്ള ഒട്ടുമിക്ക പിള്ളേഴ്സ് അങ്ങനെ ആയിരിക്കും. പാറും മാത്രല്ല പിള്ളേർ അങ്ങനെ ആയിരിക്കും, ശ്രദ്ധിക്കില്ല. പിന്നെ വേറെ വെച്ചാൽ വായല അങ്ങനെ ഇട്ട് കളിച്ച് വായലൊക്കെ പോയാലോ, പിന്നെ അതെന്തായാലും ഊരിപ്പോവും. അങ്ങനെ ഒരു ശ്രദ്ധയിൽ ഞാൻ മോതിരം അങ്ങനെ ഇടിക്കാറില്ല. പിന്നെ അവൾക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഇടാലോ, നല്ല രസം കേട്ടോ. അത് എനിക്ക് തോന്നണ ഈ മോതിരത്തിന്റെ ഒരു കേസ് പറയാൻ തുടങ്ങിയത് എന്തോ ഒരു സംഭവം ഞങ്ങൾ മാറ്റാൻ പോയപ്പോഴും ഞാൻ ഈ ഒരു മോതിരം എടുത്തിട്ട് ഓർമ്മയുടെ അന്ന് തൊട്ടൊരു മോതിരത്തിന്റെ കേസ് പറയാൻ തുടങ്ങിയത്. ഈ ഒരു മോതിരം ഇത് എത്രയോ മില്യ 700 മില്യ കൊണ്ടുള്ള മോതിര. ഇത് ഞാൻ ഇവിടെ എല്ലാവരും കാണിച്ചു തൊട്ടപ്പോ തൊട്ട് തുടങ്ങി നിനക്ക് ഓർമ്മയില്ല അഞ്ചു അന്നത്തൊട്ടല്ല എനിക്ക് മോതിരത്തിന്റെ ഒരു കേസ് അവൾക്ക് ഓർമ്മ വന്നത് അന്നത്തൊട്ടാണ്. എനിക്ക് എന്നാ മോതിരം അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഈ മോതിരം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, ചേട്ടാ നോക്കിയ മീൻസ് ഞാൻ എടുത്ത് അന്നത്തൊട്ടാണ് അവൾ മോതിരത്തിന്റെ ഒരു കേസ് പറഞ്ഞത്. ഫാൻസി അമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഫാൻസി മോതിരങ്ങളൊക്കെ മേടിച്ചതല്ലേ, കല്ലൊക്കെ ഉള്ളത് അതൊക്കെ മേടിച്ചു. അപ്പൊ അങ്ങനെ ഒരു പൂതി ഉള്ളതുകൊണ്ട് അമ്മാമ്മ ഒരു മോതിരം മേടിച്ചു കൊടുത്തു. പക്ഷെ എന്നോടും കൂടെ പറഞ്ഞിട്ടില്ല കേട്ടോ അമ്മ ഇങ്ങനെ അമ്മ അമ്മ പിന്നെ എന്നിട്ട്. അപ്പൊ അമ്മാമ്മ എനിക്കറിയില്ലായിരുന്നു, പാറുവിനെ അറിയില്ല, സർപ്രൈസ് ആയിട്ട് മേടിച്ചു കൊടുത്തത് ഒരു മോതിരം. പിന്നെ പിന്നെ സഞ്ജുമാമന്റെ അഞ്ചു ചേച്ചിയാണ്. അതെ ചേച്ചി മോതിരങ്ങൾ കണ്ടിട്ടുണ്ട് ഇതൊക്കെ. ഓക്കെ, അപ്പൊ നമുക്കിനിയും
അവരെ കാണിക്കുന്നേക്കാൻ മുമ്പ് നമുക്കിനി എന്ത് കാണിക്കാം, ഡ്രസ്സുകൾ കാണിക്കാം. കുറച്ച് ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം കവറിലൊക്കെ ആയിരുന്നു. അങ്ങനെ കവറിന്റെ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ ഗിഫ്റ്റ് എടുത്ത് പുറത്ത് വെച്ചിട്ട് കവറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ആ ആ ആ യെസ്, ഇത് സഞ്ജപ്പന്റെ ചൂല് സഞ്ജു വാങ്ങിച്ചതാണ് കേട്ടോ. സഞ്ജു ഇതും പിന്നൊരു മൈക്കുമാണ് മേടിച്ചത്. അത് മൈക്ക് ഞാൻ കാണിച്ചുതരാ. അവനിങ്ങനെ എന്താ പറയാ, അവൾക്ക് ഇങ്ങനെ മൈക്കിലൊക്കെ പാടാനൊക്കെ ഇഷ്ടമായോണ്ട് മൈക്ക് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മൈക്കും പിന്നെ ഈ ഒരു ജോഡി ഡ്രസ്സുമാണ്. അവൻ കുറച്ച് മോഡേൺ ആണ് ഡ്രസ്സുണ്ട്. ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിന്ന, പക്ഷെ ഇടില്ല ഇടില്ല കുട്ടി അങ്ങനെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആര് കൊണ്ടുവന്നാന്ന് അറിയാമോ, ഇത് നമ്മൾക്ക് അന്ന് മേക്കപ്പ് ചെയ്യാൻ വന്ന കുട്ടി. മേക്കപ്പ് എന്ന് പറയാനില്ല, അവളെ വിളിച്ചതുമാണ്, നമ്മളെ ജസ്റ്റ് ടച്ചപ്പ് ചെയ്തില്ലേ, അവള് വേടിച്ചിട്ടുന്നതാണ്. അയ്യോ, ഒന്നാമത്തെ കേസും, അതായത് അന്ന് ബർത്ത്ഡേക്ക് ഞങ്ങളവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങളവളെ വിളിച്ചത് ഞങ്ങൾ കൂടി ചെയ്യല്ല വിചാരിച്ചു, പക്ഷെ ഞങ്ങൾ ഒന്നും ചെയ്തില്ല. പാറസിന് മുഖത്തൊന്നും അങ്ങനൊന്നും ചെയ്തില്ല. മുടി നന്നായി കെട്ടി, പിന്നെ കുറച്ച് കണ്ണൊക്കെ നിന്ന് കൊടുത്തു. കുറച്ച് നീറ്റ് ആയിട്ട് അവള് ചെയ്ത് കൊടുത്തു. മുടി ഒന്ന് സെറ്റ് ആക്കി, അവളെ മുടി ഇങ്ങനെ പൂന്നിച്ച് നിൽക്കുന്ന മുടിയ. അപ്പൊ അവള് മേടിച്ചു തന്നതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിണ്ടല്ലേ, രസമല്ലേ ഇത് കാണാം. പക്ഷെ ഇതൊക്കെ ഇടണം, ആ കുട്ടി ഇടണം. ആ കുട്ടി പിന്നെ ഈ രണ്ട് ടോപ്പാണ്, കറക്റ്റ് ആയിരിക്കും. അത് കുറച്ച് ഓവർ സൈസ് ആയതാണ് അല്ലെങ്കിൽ ഇങ്ങനെ പാന്റൊക്കെ ഇടുന്ന സൈഡിലേക്ക് ആയിരിക്കും. മോഡേൺ അമ്മയ്ക്ക് അതൊന്നും അറിയുള്ളൂ, നാടൻ അമ്മയ്ക്ക് എന്തറിയാനാ. എങ്ങനെയുണ്ട് ഇഷ്ടം? കണിക്ക് ലീലമ്മ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. പക്ഷെ വേറെ ഭാഗം ഇത് ഇത് ലീനമ്മ എടുത്ത് ലീനമ്മ എടുത്ത ഒരു പ്രത്യേകത എന്നറിയാമോ, അവൾക്ക് ഭയങ്കര സ്യൂട്ട്, അവൾക്ക് വൈകിട്ട് എണ്ണങ്ങും. അതായത് അങ്ങനത്തെ കളറൊക്കെ നോക്കിയിട്ടാണ് തലപ്പിടി എടുക്കുന്നത്. നല്ല കളർ സെൻസ് ഉണ്ട് അമ്മയ്ക്ക്. അതായത് പാറിന്റെ സ്കിൻ ടോൺ അനുസരിച്ച് മാച്ച് ആയി പോണെടുത്തിട്ട്. അപ്പൊ സഞ്ജു അമ്മ മേടിച്ചിട്ട് വന്നത് ഓണാക്ക് ഓണാക്ക് ഹലോ പറ സൗണ്ട് വരണം. അങ്ങനെ അല്ലട്ടോ ഗൈസ്, ഇതിലെങ്ങനെയാണ് ഈ കുട്ടിച്ചാട്ടന്റെ സൗണ്ട്, അതായത് കുഞ്ഞു കുട്ടികളെ സൗണ്ട്, വലിയ ആൾക്കാരുടെ സൗണ്ട്, അങ്ങനെ ബാസും ചേഞ്ച് ചെയ്ത് ചെയ്യുന്നത് ചെയ്യാൻ പറ്റും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട. പക്ഷേ നമ്മുടെ പാറുക്കുട്ടി ഇത് യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇതിന് നമ്മുടെ സഞ്ജപ്പൻ കൊണ്ടു തന്നത് കേട്ടാ. മൈക്ക് നമ്മുടെ പിള്ളേരെ കയ്യിൽ സാധനം കൊടുത്തിട്ടില്ല, അവരിതില് തുപ്പി നിറച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ ഇത് ആര് തന്നാന്ന് കറക്റ്റ് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. പാറുട്ടനെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പാറുട്ടനിടില്ല, അതെ കാണിച്ചിരിക്കണം. പാറുട്ടന് ഭംഗിയുള്ളതൊന്നും പാറുട്ടിടില്ല. നൈസായിട്ടുണ്ടല്ലേ, ഇതിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു നമുക്ക്. നല്ല ഭംഗി ഉണ്ടായില്ലടാ നമ്മള്. അപ്പൊ ഇത് ഇതും നമുക്ക് തന്നതാണ് കേട്ടോ. ആ തന്നത് കറക്റ്റ് അറിയില്ല. പിന്നെ അടുത്തത് പറഞ്ഞപ്പോ തന്നെ ഒരു ജീൻസും, ഒരു ജീൻസും ഇച്ചിരി വലിയ ടീഷർട്ടും ഓവർ സൈസ് അല്ലു വലുതാവുമ്പോ ഇടാൻ കൊടുക്കും. അതെ,
അല്ലൂര് ഇടാൻ കൊടുക്കുന്നത്. അല്ലു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇടാൻ കൊടുക്കുന്നത്. ഇല്ലല്ലോ, ഇത് ഇപ്പോൾ പാകണത് കുറച്ച് ഓവർ സൈസ് ആണെന്നുള്ളു. രസമുണ്ടോ കാണാനായിട്ട്. അപ്പോ നമ്മുടെ കുടുംബയോഗത്തിന്റെ വക നമുക്ക് ഒരു കേക്കാണ് ഉണ്ടായിരുന്നത്. അല്ലുവിന്റെ അല്ലുവിന്റെ പറഞ്ഞാലും കേക്ക് തന്നെയായിരുന്നു. ഇത് കുറച്ച് നല്ല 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 കേക്കായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. നമ്മള് കട്ട് ചെയ്ത കേക്കിനേക്കാളും കുടുംബത്തിന്റെ കേക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ശാന്തുവിന്റെ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഒരു പിസ്തയുടെ ഒരു വേറൊരു കേക്കാണ് ഉണ്ടായിരുന്നത്. അത് നല്ല കേക്കായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഡ്രസ്സ് ഇതേപോലെ തന്നെ ഒരു ഹെവി ഡ്രസ്സാണ്. ഇതൊക്കെ ആരെ കൊണ്ടുവന്നത് അറിയില്ല. ഡ്രസ്സ് നല്ല ഭംഗിന്റെ, പക്ഷേ അവൾ കുറച്ച് ലെങ്ത് ഉണ്ടത് ഇല്ലടാ. ബട്ട് ഇതവൾക്ക് ശരിക്കും പാകം. ഇതിന്റെ ഉടല് നോക്കിയാ നീ, ഉടല് ചെറുതാ പക്ഷെ പാവാട വലുതാ. ഇതൊക്കെ ഇങ്ങനെ ഈ സൈസല്ലേ ഇട്ടാ നമ്മള്. പാവാട വലുത് നോക്കിയെന്നിട്ടുണ്ടെങ്കിൽ കുട്ടി ഉടല് പാകാവില്ല. നല്ലൊരു നല്ലൊരു ഡ്രസ്സാണത്. പക്ഷെ എനിക്കൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ പറഞ്ഞാൽ ഒരാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോലും എനിക്ക് ഇത്ര ഹെവി ഡ്രസ്സ് ഞാൻ ഇല്ല. പക്ഷെ നല്ല ഭംഗിണ്ടല്ല കിട്ടുമ്പോള്. പിന്നെ ക്യൂട്ടായിട്ടുള്ള പിന്നെ ഒരു പട്ട് പാവാടയും തുണി നല്ല കാര്യം. പാറു ഇപ്പൊ ഞാൻ പട്ടോടെ അടിക്കില്ല. അവള് കുറച്ച് വലുതാവുമ്പോള് അവൾക്ക് ഏറ്റവും ഇളങ്ങുന്ന ഒരു കളറാണ് ഈ ഒരു കളറ്. റോസ് ആ ഒരു ടൈപ്പ് കളർ ഭയങ്കരമായിട്ട് ചൂട്ടേന്റെ കളറാണ്. ഇതൊരു തുണിയാണ് കേട്ടോ, അതുണ്ട്. ഞാൻ തല്ലി മറക്കില്ല. പിന്നെ ആ പിന്നെ ഇത് ഞാൻ കാണാണ്ടിരിക്കായിരുന്നു. ഗീത്ത് പറഞ്ഞത് മെഷീന്റെ സൈഡില്. ഇത് നൈസാണ്. ഇതൊരു കാഷ്വൽ ഔട്ട്ഫിറ്റ് ആണ്. ഇത് ഭംഗിയുണ്ടാവും പാറുവിന്. അവൾക്ക് ടീഷർട്ടിന്റെ കൂടെ പാന്റിന്റെ കൂടെ ഒക്കെ സെപ്പറേറ്റ് ഇടാം കേട്ടോ. ഇൻസൈഡ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് അവൾക്ക്. എനിക്ക് ഇഷ്ടം ഇങ്ങനത്തെ ഒക്കെ ടൈപ്പാണ് അവൾക്ക് ഇടാനായിട്ട്. ഇങ്ങനത്തതും ഇഷ്ടം പാറുവിന് ഇങ്ങനത്തതൊക്കെ ഇടാനും ഇഷ്ടം. പിന്നെ ഇത് പിന്നെ ഇത് നമുക്ക് തന്നത് വലിയ മാമന്റെ അവിടെ നിന്ന് തന്നാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു പ്രാവശ്യം നമ്മൾ ഇട്ട് പാറുന്റെ സ്കൂളില് പെരുന്നാളില് നമുക്ക് കളർ ഡ്രസ് നല്ല ഭംഗിയുണ്ടായത് ഇട്ടിട്ട് നല്ല അവൾക്ക് നല്ല സ്യൂട്ട് അവരുടെ കളറായിരുന്നു. ഇത് സ്കൂളിലേക്ക് ഇട്ടിട്ട് പോയായിരുന്നു കേട്ടോ. ഭയങ്കര ഗീതം അവിടെന്നോ പൂപ്പിയോ ഇവ രണ്ടുപേരിൽ ആരെങ്കിലും രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ തന്നിട്ടുള്ളത്. യാ എല്ലാം നല്ലതാ, വെരി ബ്യൂട്ടിഫുൾ. യെസ്, ഇത് എന്റെ വലിയേട്ടന്റെ അവിടെ നിന്ന് കൊണ്ടാണ് കേട്ടോ. ഇത് പാറുന്ന നല്ല ഭംഗിന്ന് അന്ന് പിറന്നാളിൽ അവൾ മറ്റേ ഡ്രസ്സ് മാറിയിട്ട് ഈ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, അവള് ചൂസ് ചെയ്തിട്ട് എടുത്തിട്ടാണത്. നല്ല രസമുണ്ട്. ഇത് ഭയങ്കര ഉണ്ടായിരുന്നല്ലേ അവൾക്ക്. അതെ, പിള്ളേരൊക്കെ പറഞ്ഞ പിള്ളേർ അവർക്ക് മെയ്ത്ത് ഏതാ കംഫർട്ടബിൾ അത് നോക്കിയിട്ട് ഇടുള്ളൂ. നമ്മള് കുട്ടികൾ നമ്മള് കണ്ടെങ്കിൽ അതെന്താ പറഞ്ഞോ, ചിലപ്പോ കുട്ടികളുണ്ട് ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾക്ക് ആ സമയത്ത് മുള്ള കുത്തിയാലും എന്ത് കുത്തിയാലും നമ്മളത് ഇട്ടേ വിട്ടു. എന്തായി? ഓക്കെ, പിന്നെ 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 ഇത് നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. സെറ്റിന്റെ ഒരു ഉടുപ്പാണ്. പാറുട്ടന് കറക്റ്റ് പാക. ഇതിന് ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോ ലെങ്ത് ഒക്കെ കുറച്ച് ഇതായിരിക്കും. കറക്റ്റ് പാക മാക്സിമം ഇട്ടിട്ട് സെറ്റ് ആക്കണം. അമ്പലങ്ങളിലൊക്കെ പൂമ്പളൊക്കെ ആയാലും അമ്പലങ്ങളിലൊക്കെ പൂമ്പളൊക്കെ കുറച്ചുകൂടി ഇത് സെറ്റിന്റെ ഒരു സംഭവം വന്നുകൊണ്ട്. പിന്നെ ഒരു സ്കേർട്ടും ടോപ്പാണ് കേട്ടോ. സ്കേർട്ടും ടോപ്പ് ഉണ്ടായിരുന്നില്ല, എന്തായാലും നന്നായി. അതെ, ലെങ്ത് ഉള്ള സ്കേർട്ട് ആയത് നന്നായി. അവള് പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കും. അത് മാത്രല്ല, ഇടാൻ കുറച്ചുകൂടി താല്പര്യം ലെങ്ത് കൂടിയത്. അപ്പൊ ഇത് അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ എന്ന് പറയുന്നത്. പാറുവിന്റെ ഡ്രസ് ഇല്ല. അതെ, ഇത് പാറു രണ്ട് കൊല്ലത്തിന് ഡ്രസ് ഇല്ല. ഇതേപോലെ പാറുവിന്റെ ഒന്നാമത്തെ പിറന്നാള് കഴിഞ്ഞിട്ട് യെസ് തീർച്ചയായും അത് പ്രത്യേകം അത് പ്രത്യേകം ഞാൻ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതിപ്പോ നമ്മള് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഗിഫ്റ്റുകൾ ആരും കൊണ്ടുവരാണ്ടിരുന്നത്. നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞ ഒന്നും വേണ്ട ഒന്നും വേണ്ട പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൽ നമുക്ക് യാതൊരു വിധ വിഷമവും ഇല്ല, സന്തോഷമുള്ളു. കാരണം അയ്യോ പിറന്നാളല്ലേ, എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോണല്ലോ, അങ്ങനെ ഒരു ചിന്ത വേണ്ട. അവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ അവളെ പിറന്നാൾ നടത്തിയ സമയത്തൊക്കെ എല്ലാരും വിളിച്ചിരുന്നു. അപ്പോഴും എല്ലാരും ഇപ്പോഴും പാറുവിന്റെ പേര് വിളിക്ക് പേര് വിളിക്കും. പാറിന്റെ ഒന്നാമത്തെ പിറന്നാളും ഞങ്ങള് ഈ ഒരു ഹാളിലുള്ളായിരുന്നു. ഡ്രസ് അത് നാല് ബാഗിലാക്കിട്ട് ഞാൻ ഡ്രസ്സ് വെച്ചിട്ട് ഒരു ബാഗ് എടുക്കാൻ മറന്നു പോയിട്ട് എല്ലാ ഡ്രസ്സും ചെറുതായിട്ടുണ്ട്. എല്ലാം ചെറുതായി പോയിട്ടുണ്ട്. അത് നമ്മള് വേറെ നമ്മൾ ഇവിടുത്തെ ചേച്ചിന്റെ മോക്കൊക്കെ കൊടുത്തു പേരക്കുട്ടിക്കൊക്കെ കൊടുത്തു. അത് പക്ഷെ അത്രയും അല്ലെങ്കിൽ മാത്രം ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അവളായിരുന്നു ഫസ്റ്റ് വീട്ടിലത്തെ കുട്ടി. അപ്പൊ അതൊരു സംഭവമാണ്, ആദ്യം നമ്മുടെ വീട്ടിൽ ആദ്യത്തെ കുട്ടി ഉണ്ടാവുമ്പോ ഒരു പ്രത്യേകമായ ഒരു ഇതല്ലേ.
അപ്പോ ഡ്രസ്സുകൾ അത് ഞാൻ പ്രത്യേകം പറയുന്നത് നമുക്ക് യാതൊരുവിധ വിഷമമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മള് നമ്മുടെ കസിൻസിനെ കാണൂ, നമ്മുടെ കസിൻസിനെ കാണും നമ്മള് വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് നമുക്ക് ഒരു വിഷമമില്ല. പിന്നെ കുറെ പേര് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ നമ്മൾ കാണിച്ചു എന്ന് മാത്രം. പിന്നെ ചാച്ചന്റെ ചാച്ചന്റെ മേമയുടെ ഗിഫ്റ്റ് ഇപ്പൊ കാണിച്ചു കേട്ടോ. അപ്പൊ ഗായ്സ്, ചാച്ചന്റെ മേമയുടെ വക ഇത് ഈ ഒരു ഇതായിരുന്നു, ടേബിൾ, സ്റ്റഡി ടേബിൾ ആയിരുന്നു കേട്ടോ. ഇത് നമ്മള് വീഡിയോയില് കാണിച്ചിട്ടുണ്ടാവും, എല്ലാം വീഡിയോയില് കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങള് കണ്ടിട്ടുണ്ട്. യെസ്, നീ ചെന്നു. ഇതാണ് കേട്ടോ നമുക്ക് നിഖിലും കീത്തും മേടിച്ചു കൊടുത്ത സ്റ്റഡി ടേബിൾ എന്ന് പറയണത്. അവരീ പറഞ്ഞ പോലെ എല്ലാ ഇയറും എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും വെക്കുക. അപ്പൊ പാറു ഇതിലിരുന്ന് പഠിച്ചൊക്കെ തുടങ്ങിയപ്പോ ഇതിന്റെ ഉള്ളിൽ കാണിച്ചാലും പാറുന്റെ കലാവിരി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാം. കണ്ടില്ലേ, അവള് ബോറടിക്കുമ്പോള് അവളിരുന്ന് ചെയ്ത കാട്ടകൈകളാണ് ഇതൊക്കെ. ഇവിടെ ബുക്സ് ഒക്കെ എടുത്ത് വെക്കാം, പിന്നെ അത് ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മള് എഴുതുന്നത്. ഇവിടെ ഇരുന്ന് എഴുതാം. ഇതിപ്പോ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അടച്ചു വെക്കാം, എടുക്കാനായിട്ട് ഇങ്ങനെ തുറക്കാം, അടയ്ക്കാം, ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിൽ വന്നിട്ട് രണ്ട് ഷെൽഫുണ്ട്, ഇതിൽ നമുക്ക് ആവശ്യമുള്ള ബുക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ എടുത്തു വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പാറൂസിന് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ബർത്ത്ഡേക്ക് ഒരു 1150 ആൾക്കാരോളം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, നമ്മുടെ ഈ വന്ന കൂട്ടർ തന്നെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതും ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ കസിൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ആർക്കും ഒരു വിഷമം വിചാരിക്കരുത്, കാരണം നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടാണ് അവരൊന്നും കൊണ്ടുവരാണ്ടിരുന്നിരുന്നത്. കാരണം ഞങ്ങൾക്കും അത് തന്നെയായിരുന്നു ഇഷ്ടം, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഫംഗ്ഷൻ വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ നമ്മുടെ ഫംഗ്ഷൻ നല്ല രീതിയിൽ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ ഒരു അൺബോക്സിങ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പറഞ്ഞത് പ്രകാരം നമ്മൾ നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിലും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ.